തീർച്ചയായിട്ടും അവിടെ ആരെയും നോക്കി ഇവിടെ ഉണ്ട് ആളുണ്ടോ നോക്കട്ടാ സ്റ്റെപ്പ് വേറെ ഒന്നുമില്ല ഇവിടെ കിണറ് കസാര ഉണ്ടോ അമ്മ കസാര ഉണ്ടോ വേണ്ട നടക്കണ്ട കസാരയിൽ എടുക്കാം 2 കസാര കൂട്ടി പിടിച്ചോ പൊന്തിച്ചോണ്ട് പോവാ വെള്ളം ഉണ്ട് ടെലിവിഷൻ ഒന്ന് മോളിൽ കയറ്റി തരണം. അമ്മ എന്ത് ഇവിടെ നിൽക്കാനാ? എന്റെ മോളിലേക്ക് എല്ലാ ഭക്ഷണവും ഞാൻ 2 ദിവസത്തേക്ക് കയറ്റി. അയ്യോ അത് വേണ്ട. എന്തേലും അല്ല വരട്ടെ, ഇതൊന്ന് കയറ്റി താങ്ങുക. ഈ ടെലിവിഷനെ കേറ്റുണ്ടോ? ഇവിടെ അമ്മ മാത്രമേ ഉള്ളൂ? അയ്യോ അല്ല, വാച്ച്മാൻ രാത്രി വരും. അപ്പൊ രാത്രി അത് നോക്കരുത്, എല്ലാരും ഇവിടേക്ക് കൊണ്ടുപോയി മാറ്റി വിടുന്നു. വാച്ച്മാന് വരില്ല. TV മോളിക്ക് എത്തിക്കാം, അമ്മേനെ ഞങ്ങൾ പുറത്തേക്ക് എത്തിക്കാം. അയ്യോ അങ്ങനെ പറയരുത്, കാരണം എല്ലാരും ഇവിടുന്ന് പോയി. അമ്മ മാത്രമേ ഉള്ളൂ. എവിടെ മുകളിലുണ്ടോ? അറ്റത്ത് അവരൊക്കെ കൊണ്ടുപോയി കൊണ്ടിരിക്കാണ്. ഞങ്ങളെ അമ്മ പുറത്ത് അനിയത്തിമാരെ കാണുകയാണെങ്കിൽ അവരുടെ കൂടെ വിടാം.